കൂട്ട ബലാത്സംഗ കേസിൽ സർക്കിൾ ഇൻസ്പെക്ടർ കസ്റ്റഡിയിൽ കോഴിക്കോട് കോസ്റ്റൽ പോലീസ് ഇൻസ്പെക്ടർ സുനുവാണ് കസ്റ്റഡിയിലായത് തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ് തൊഴിൽ തട്ടിപ്പ് കേസിൽ ജയിലിലുള്ള പ്രതിയുടെ ഭാര്യ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി നേരത്തെയും പീഡന കേസിൽ ഉൾപ്പെട്ട ആളാണ് സിഐ സുനു വിവരങ്ങളുമായി എം എസ് അനീഷ് കുമാർ ചേരുന്നു അനീഷ് ഈ കസ്റ്റഡിയിലെടുത്ത സിഐ സുനു ഇപ്പോൾ എവിടെയാണുള്ളത് എന്തൊക്കെയാണ് മറ്റു വിശദാംശങ്ങൾ അശ്വതി ഇന്ന് രാവിലെ 8:00 കൂടിയാണ് കോഴിക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പി ആർ സുനുവിനെ തൃക്കാക്കരയിൽ നിന്നുള്ള പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത് അദ്ദേഹവുമായി ഇപ്പോൾ കൊച്ചിയിലേക്ക് വരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പക്ഷേ ഇപ്പോഴും സുനുവിനെ കൊച്ചി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടില്ല ഈ കേസിലുമായി ബന്ധപ്പെട്ട് വരുന്ന പരാതിയുടെ വെളിച്ചത്തിൽ വിശദമായ അന്വേഷണം നടത്തി വരുന്നു എന്നാണ് പോലീസ് പറയുന്നത് ഇതിന് ശേഷമാവും അറസ്റ്റ് രേഖപ്പെടുത്തുന്ന അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് തിരിയുക മറ്റ് 6 പ്രതികൾ കൂടി ഈ കേസിലുണ്ട് എന്നാണ് പോലീസ് പറയുന്നത് അവരിൽ ഏതാനും ചിലർ കസ്റ്റഡിയിലുണ്ട് എന്ന സൂചനകൾ നൽകുന്നുവെങ്കിലും സംബന്ധിച്ച് ഒരു ഔദ്യോഗിക വിശദീകരണം പോലീസിന്റെ ഭാഗത്തുനിന്നും എത്തുന്നില്ല കഴിഞ്ഞ മെയ്യിലാണ് കേസാസ്പദമായ സംഭവമുണ്ടായത് ഈ പരാതിക്കാരിയ യുവതിയുടെ ഭർത്താവ് ഒരു തൊഴിൽ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുകയാണ് ഇയാളെ പുറത്തിറക്കാൻ സഹായം നൽകാമെന്നും തങ്ങളോട് സഹകരിച്ചില്ലെങ്കിൽ കൂടുതൽ കേസുകൾ ഇയാൾക്കെതിരെ ചുമത്തും ഒരിക്കലും പുറത്തിറങ്ങാനാവാത്ത വിധം കേസുകൾ കുരുക്കും എന്ന് ഭീഷണിപ്പെടുത്തി ഇതേ തുടർന്ന് തൃക്കാക്കരയിലും ഒപ്പം കടവന്ത്രയിലെ മുറിയിലും എത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത് കൂട്ട ബലാത്സംഗമാണ് നടത്തിയത് ഭയം നിമിത്തമാണ് അല്ലെങ്കിൽ ഭർത്താവിന് പുറത്തിറങ്ങാൻ കഴിയില്ല എന്ന ഭീഷണിക്ക് വഴങ്ങിയാണ് ഇത്തരത്തിൽ പരാതി പുറത്തു പറയാൻ വൈകിയതെന്നും അവർ വിശദീകരണം നൽകുന്നു എന്തായാലും വിശദമായ അന്വേഷണമാണ് പോലീസ് നടത്തിയത് കേസിൽ നേരത്തെ പരാതിക്കാരിയുടെ രഹസ്യമൊഴി അടക്കം രേഖപ്പെടുത്തുകയും ചെയ്ത ശേഷമാണ് സുനുവിനെ അറസ്റ്റ് ചെയ്തത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത് എന്തായാലും മറ്റു വിശദാംശങ്ങൾ പിന്നാലെ അറിയിക്കാം എന്നും പോലീസ് പറയുന്നു നേരത്തെയും ഈ ഗുരുതരമായ പെരുമാറ്റ ദൂഷ്യത്തിന് ശിക്ഷാ നടപടികൾ വിധേയനായിട്ടുള്ള ആളാണ് സുനു തൃശൂർ സ്വദേശിനിയായ ഒരു യുവതിയെ പീഡിപ്പിച്ചു എന്ന പരാതിയിൽ ഇയാൾ കസ്റ്റഡിയിലായി റിമാൻഡിൽ പോയിരുന്നു അതിനുശേഷം ജോലിയിൽ തിരിച്ച് കയറിയ ശേഷമാണ് കോസ്റ്റൽ പോലീസിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായി നിയമിതനായതും സാമ്പത്തിക തട്ടിപ്പടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ നിരവധി തവണ ഇയാൾക്കെതിരെ ഉയർന്നിട്ടുണ്ട് എന്നും നമുക്ക് പോലീസിൽ നിന്നും വിവരം ലഭിക്കുന്നു അശ്വതി അനീഷ ഈ ഇപ്പോൾ ഇയാൾക്കൊപ്പം ഈ കൂട്ടബലാത്സംഗ കേസ് എന്ന് പറയുമ്പോൾ കൂടെയുള്ള ആളുകൾ അവർ ഏത് ജോലിയൊക്കെ ചെയ്യുന്നവരാണ് അവരുടെ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാണോ ക്ഷേത്ര ജീവനക്കാരനടക്കമുള്ള അത്തരം ജോലികൾ ചെയ്യുന്ന ആളുകൾ മറ്റ് ഈ തൃക്കാക്കര ഭാഗത്തുള്ള മറ്റു ആളുകളാണ് എന്നാണ് പറയുന്നത് പക്ഷേ ഇവരുടെ കൃത്യമായ ഒരു രേഖ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവരുടെ പേരുകൾ എന്ന വിവരങ്ങൾ കൃത്യമായി പോലീസ് ഇപ്പോഴും പുറത്ത് വിട്ടിട്ടില്ല യുവതിയുടെ മൊഴി അനുസരിച്ച് പരാതി അനുസരിച്ചുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ് വളരെ വിശദമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസർ തന്നെ പ്രതിയായ കേസിൽ വളരെ കരുതലോടുകൂടി തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത് പഴുതുകളടച്ച ഒരു അന്വേഷണമാണ് നടത്തുന്നതെന്നാണ് പോലീസ് പറയുന്നത് എന്തായാലും ഉന്നത തരത്തിലുള്ള കൂടിയാലോചനകളും മറ്റുമൊക്കെ കേസിന്റെ അന്വേഷണം ഏത് രീതിയിൽ മുന്നോട്ട് പോകണം എന്നെ സംബന്ധിച്ച് പോലീസിൽ നടക്കുന്നുണ്ടോ എന്ന വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത് ശരി എം എസ് അനീഷ് കുമാറാണ് വിശദവിവരങ്ങൾ നൽകിയത്